ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു കിടിലം കോവയ്ക്ക ഫ്രൈയുമായിട്ടാണ്. കോവയ്ക്ക ഫ്രൈ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ വീടിലേക്ക് പോയാലോ. അപ്പോൾ നമ്മൾ കോവയ്ക്ക ഫ്രൈ ചെയ്യാനായിട്ട്, കോവയ്ക്ക് ഞാൻ ഇതാ ഇങ്ങനെ നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, കണ്ടല്ലോ. പിന്നെ ഇതിലേക്ക് നമുക്ക് കുറച്ച് ഒരു സവാള നീളത്തിൽ അരിഞ്ഞെടുത്തതാണ്. പിന്നെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചിയും ആറേഴ് അല്ലി വെളുത്തുള്ളിയും അല്പം കാന്താരി മുളകും കൂടെ ചതച്ചെടുത്താണിത്. പിന്നെ ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ആവശ്യമുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് കുറച്ച് പൊടികൾ ചേർക്കും. അതപ്പോൾ നമുക്ക് പാകപ്പെടുത്തുമ്പോൾ കാണാം. അതിന് മുന്നേ നമുക്ക് ഈ കോവയ്ക്ക ഉണ്ടല്ലോ, ഈ കോവയ്ക്ക നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയും തിരുമ്മി വെക്കണം. തിരുമ്മി വെച്ചതിന് ശേഷം ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് നമ്മളിത് ഫ്രൈ ചെയ്യാനെടുക്കുക. അപ്പോൾ നമുക്കിതിലേക്ക് അല്പം ഉപ്പിട്ട് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ ഉപ്പിടുന്നുണ്ട്, 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. ഇത് നല്ലപോലെ നമ്മൾ കൈ കൊണ്ട് തന്നെ ഒന്ന് തിരുമ്മി ചേർക്കുക. എന്നിട്ട് ഇതിൻ്റെ ഉപ്പും ഈ മഞ്ഞൾപ്പൊടിയും കൂടെ നമുക്ക് ഇതിനകത്തേക്ക് നന്നായിട്ട് പിടിക്കണം. അപ്പോൾ ഒരു 10 മിനിറ്റ് ഇതിലേക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. എന്നതിന് ശേഷം ഇത് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്കുള്ള മസാല റെഡിയാക്കാം. ഓക്കെ, പിന്നെ നമുക്കിതൊന്ന് 10 മിനിറ്റ് അടച്ച് വെക്കാം. നമ്മൾ ഓയിൽ വെളിച്ചെണ്ണ ഒഴിച്ചിരിക്കുന്നത് ചൂടായി വന്നിട്ടുണ്ട്. നമ്മൾ 10 മിനിറ്റായ നമ്മുടെ കോവയ്ക്ക ഫ്രൈ ചെയ്യാനിടാം. ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ഫ്രൈ ആയിട്ട് വരണം, അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇളക്കി കൊടുക്കാം. ഓക്കെ, നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്, കണ്ടോ. സൂപ്പറായിട്ട് വന്നിട്ട് ബാക്കിയെല്ലാം കൂടെ ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ കോവയ്ക്ക ഫ്രൈ ചെയ്ത ആ വെളിച്ചെണ്ണയിൽ തന്നെയാണ് നമുക്കിനി മസാല ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മൾ കോവയ്ക്കെല്ലാം ഫ്രൈ ചെയ്തു മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കാം. നമ്മൾ കടുക് പൊട്ടിയതിലേക്ക് കുറച്ച് വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, കാന്താരി മുളക് ചതച്ച് വെച്ച് കൊടുക്കാം. അതോടൊപ്പം തന്നെ നമ്മുടെ സവാള അരിഞ്ഞത് ഇട്ടു. ഒന്ന് നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഒന്ന് പോയിക്കോട്ടെ. സവാള അതിലേക്ക് അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ കോവയ്ക്കയിൽ ഉപ്പ് ചേർത്തതാണ്. അപ്പോൾ നമ്മൾ ഈ മസാലയിൽ ആവശ്യമായിട്ടുള്ള ഉപ്പ് മാത്രം ചേർത്താൽ മതി. സവാളൊക്കെ നന്നായിട്ട് വഴന്നു വന്നു. ഇതിലേക്ക് ഇനി നമ്മൾ 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി നന്നായിട്ട് ഇളക്കി കൊടുക്കുക. പൊടികളെ പച്ചമണം മാറുന്നത് വരെ ഇളക്കി കൊടുക്കാം. ഇന്നിതിലേക്ക് നമുക്കൊരു കുരുമുളക് പൊടി, മീറ്റ് മസാല 1/2 ടേബിൾ സ്പൂൺ കേട്ടോ, അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്, 1/2 ടേബിൾ സ്പൂണ്. എന്നിട്ടത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ മസാല നന്നായിട്ട് മൂത്ത് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഗ്രേവി പരിവാവണം. അപ്പോൾ നന്നായിട്ട് നമുക്ക് ഓയിലൊക്കെ ഉണ്ട്, നല്ല തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇത് നമ്മുടെ ഇതാ നമ്മുടെ കോവയ്ക്ക ഉപ്പും മഞ്ഞളും ചേർത്ത് വെച്ചപ്പോൾ ഒഴുകി വന്ന നീരാണത്, ഇത് കളയാൻ പാടില്ല. ഇത് നമ്മുടെ ഇൻസുലിൻ കണ്ടൻ്റാണ്, കളയരുത്. നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഗ്രേവിയിലേക്ക് ഉപ്പ് പാകാണെന്ന് നോക്കണം. നമ്മൾ ഉള്ളി വാട്ടുമ്പോൾ ഇട്ടു, നമ്മുടെ കോവയ്ക്കയിൽ ഉപ്പുണ്ട്. പിന്നെ നന്നായിട്ടൊന്ന് ഇളക്കി നമ്മുടെ ഗ്രേവിയൊക്കെ കോവയ്ക്കയിൽ പിടിക്കണം. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം.
We will be able to get a little bit of a taste.